ഹലോ നമസ്കാരം സേവസ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇവിടെ അടിപൊളിയായിട്ട് സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഹസ്ബൻഡിന്റെ അമ്മയും അച്ഛനും വരാൻ പോവാണെന്ന്. അതെ, അവരിവിടെ എത്തിയിട്ടുണ്ട്, സേഫ് ആയിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോ മോള് 2 വർഷത്തിന് ശേഷമാണ് അപ്പൂപ്പനെ അമ്മൂമ്മനെയും കാണാൻ പോകുന്നത്. അപ്പൊ അതിന്റേതായ ഒരു ചെറിയ എക്സൈറ്റ്മെന്റിലൊക്കെ ആയിരുന്നു മോള്. നമ്മൾ ചെറിയ ചെറിയ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞാണ് വീട്ടിൽ കൊണ്ടുവന്നത്. രാവിലെ തന്നെ കിൻഡർ ഗാർഡനിൽ കൊണ്ടാക്കി, കാരണം മോർണിംഗ് ഫ്ലൈറ്റിലാണ് അവർ വന്നത്. അപ്പം രാവിലെ തന്നെ എണീറ്റ് പോവാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചടങ്ങാണ്. അപ്പൊ അതുകൊണ്ട് നേരെ നമ്മൾ കിൻഡർ ഗാർഡനിൽ കൊണ്ടുവിട്ടു. അപ്പൊ അതിനുശേഷം നമ്മൾ കുറച്ച് നേരത്തെ ഒന്ന് വിളിക്കാൻ പോയി. അപ്പൊ തന്നെ ചോദിച്ചു എവിടെ അപ്പൂപ്പ അമ്മമ്മ എവിടാന്നൊക്കെ ചോദിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു അയ്യോ വന്നില്ല, അവരുടെ ഫ്ലൈറ്റ് ഡിലേ ആയിപ്പോയി, അപ്പം ഈവനിങ്ങേ വരത്തുള്ളൂ. അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മുടെ വീടിന്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അപ്പൂപ്പ അമ്മമ്മ ഡയറക്റ്റ് നമ്മുടെ വീട്ടിൽ വരും എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരായിരുന്നു. അപ്പൊ വരുന്ന വഴിക്ക് ഭയങ്കര സങ്കടത്തിലൊക്കെ ആയിരുന്നു, അവരെന്താ വരാത്തേ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആ വീഡിയോസ് ഒക്കെ ഞാൻ ഇതിൽ ഇടുന്നുണ്ട്. ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള വീഡിയോ ആണ്. അതുപോലെ തന്നെ ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം അപ്പൂപ്പ അമ്മൂമ്മയെ കാണുന്ന ആ ഒരു മൊമെന്റിൽ ആ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പെട്ടി പൊട്ടിക്കൽ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വല്ലാത്തൊരു പെട്ടി പൊട്ടിക്കൽ വീഡിയോ ആയിപ്പോ ഇത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോ ഒരുപാട് ലേറ്റ് ആകുന്നില്ല. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഈ കാണുന്ന വീഡിയോ കിൻഡർ ഗാർഡനിൽ നിന്ന് അവളെ വിളിച്ചുകൊണ്ട് വരുന്ന സമയത്തുള്ളതാണ് കേട്ടോ. അപ്പൊ ഭയങ്കര സങ്കടത്തിലും ഭയങ്കര പരുവവും പറച്ചിലൊക്കെ ആയിരുന്നു. അപ്പൂപ്പ അമ്മൂമ്മ വന്നില്ലല്ലോ എന്നൊക്കെ. അപ്പൊ വല്ലച്ചാതി നമ്മൾ വീടെത്തിയപ്പോ അവള് ഓടുവാണ് വീടിനകത്ത് അപ്പൂപ്പ അമ്മൂമ്മ ഉണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട്. അപ്പൊ വീട് ഡോറിന്റെ അടുത്തെത്തിയപ്പോ ആള് ഭയങ്കര കൂളായി. എന്നിട്ട് ഡോർ ഓപ്പൺ ചെയ്ത് ഫസ്റ്റ് കയറിയപ്പോ തന്നെ അവള് പോയ സമയത്ത് ഇല്ലാത്തൊരു സാധനം അവിടെ ഇരിക്കുന്ന കണ്ടു. അപ്പൊ അതെന്താന്ന് അവൾ എന്നോട് ചോദിക്കുകയാണ്. അപ്പൊ ബബിൾക്കം എന്നാണ് അവള് വിചാരിച്ചത്. അത് സത്യം പറഞ്ഞാൽ അതൊരു മറ്റേ ടൈഗർ ബാം ആയിരുന്നു, അമൃതാഞ്ജൻ. ടൈഗർ ബാം അല്ല, അമൃതാഞ്ജൻ. അപ്പൊ അവൾക്ക് ചെറിയൊരു ഹിന്റ് കിട്ടി അപ്പൂപ്പ അമ്മൂമ്മ ഉണ്ടെന്നുള്ള. അപ്പൊ ആ റിയാക്ഷൻ ആണ് ഈ കാണുന്നത്. ഷൂസ് അഴിക്ക്. Hi, come on, yeah, come on. വെച്ചോടാ. അപ്പൊ അടുത്ത് നമ്മൾ പെട്ടി പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ ആണെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് ഒരിടത്ത് ഇരുന്ന് ചെയ്യണം എന്നൊക്കെ ആയിരുന്നു എന്റെ ആഗ്രഹം. പക്ഷെ അതൊന്നും നടന്നില്ല. എന്റെ മൂക്ക് അപ്പൊ തന്നെ അതൊക്കെ പൊട്ടിച്ചെല്ലാം അപ്പൊ തന്നെ എടുക്കണം. അപ്പൊ അതൊക്കെ എടുത്തിട്ട് ഒരു വലിച്ചെറിയലാണ്. ഇതൊക്കെ പെട്ടി പൊട്ടിക്കൽ എന്ന് വെച്ചാൽ എല്ലാ സാധനവും നമ്മൾ വലിച്ചെറിയാം. പിള്ളേരെ എടുക്കുന്നത് നമുക്കറിയാലോ. അപ്പം അവളുടേതായ രീതിയിൽ അവൾ അതെല്ലാം എടുത്തെടുത്ത് വെക്കുകയാണ്. അപ്പൊ അവൾക്ക് എക്സൈറ്റ്മെന്റ് എന്താന്ന് വെച്ചാൽ അവൾക്ക് എന്തൊക്കെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ടാണ് അവൾ ഇതെല്ലാം വലിച്ചു വാരിയിടുന്നത്. അപ്പൊ അവളെല്ലാം ഓരോന്നായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് രണ്ടാമത്തെ പെട്ടിന്ന് സാധനങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചു വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾക്കിങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ എടുക്കുന്ന അത്ര ഇഷ്ടമൊന്നുമില്ല. അതുപോലെ തന്നെ ഞാൻ അച്ഛനും അമ്മയും വന്നപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുവരരുത്, കുറച്ച് സാധനങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് കൊണ്ടുവന്നുള്ളൂ. അപ്പൊ ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ദേ പുറത്തൊക്കെ എടുത്ത് ഇട്ട് കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഞാൻ എല്ലാം എന്തൊക്കെയാണെന്ന് വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇതൊക്കെയാണ് കൊണ്ടുവന്നത്. ചിപ്സ്, ചക്കവറ്റൽ, പിന്നെ പൊട്ടറ്റോ ചിപ്സ്, പിന്നെ കുറച്ച് മെഡിസിൻസ് കൊണ്ടുവന്നു. പിന്നെ മോക്ക് കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നായിരുന്നു. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് മോക്കൊരു മിഠായി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കിട്ടിയപ്പോൾ മോക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ 2 സാധനം ഞാൻ ഇമ്പോർട്ടന്റ് ആയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. അത് ഇതാണ്, പനിക്കാപ്പിയും ബ്രൂവും. അപ്പൊ ബ്രൂ എന്താന്ന് വെച്ചാൽ ഇവിടുത്തെ ബ്രൂവിന് വലിയ ടേസ്റ്റ് ഒന്നുമില്ല. അപ്പം ഇതുപോലെ കുഞ്ഞു കവറിൽ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ നമുക്ക് ആവശ്യത്തിന് ഒരു കവർ എടുത്ത് കോഫി ഇട്ട് കുടിക്കാമല്ലോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനിയും ഇതുപോലത്തെ വ്ളോഗുകൾ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ.